ഈണത്തിനൊത്ത് വരികൾ ഒപ്പിച്ചെഴുതുന്ന പാട്ടുകൾ കേൾക്കുമ്പോഴാണ് സിനിമാ പാട്ടിൽ കവിത രചിച്ച ഗിരീഷ് പുത്തഞ്ചേരി എന്ന സൂര്യകിരീടം പിന്നെയും പിന്നെയും മലയാളി മനസ്സുകളുടെ കിനാവിൻ്റെ പടികടന്ന് വീണ്ടും നമ്മളിലേക്ക് എത്തുന്നത്. പുത്തഞ്ചേരിക്ക് ശേഷം പലരും വന്നെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഭാവഗാനങ്ങൾ ഇന്നും മലയാളികളെ വല്ലാതെ കൊതിക്കുന്നു. വയലാറിനും പി ഭാസ്കരൻ മാഷിനും ശേഷം പുത്തഞ്ചേരിയുടെ കാവ്യഭംഗിയാർന്ന വരികളെ മലയാള സിനിമ അലങ്കാരമായി കൊണ്ടു നടന്നു. പി ഭാസ്കരൻ മാഷ്, ONV തുടങ്ങിയ പ്രതിഭകൾ അടക്കി ഭരിച്ച മലയാള പിന്നണി ഗാനരംഗത്തെ പിന്നീട് ഗിരീഷ് പുത്തഞ്ചേരി അക്ഷരവിസ്മയങ്ങളുടെ ഗാനലോകത്ത് ആറാടിച്ചു. അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് മായാജാലം തീർത്ത മഹാനായ രചയിതാവിൻ്റെ തൂലികയിൽ ശാന്തമീ രാത്രി മുതൽ ഹരിമുരളീരവം വരെ ഏതീണവും ഒതുങ്ങുമായിരുന്നു. അസാമാന്യമായ പദസമ്പത്തും കാവ്യശേഷിയും ഇന്നും അദ്ദേഹത്തിൻ്റെ തൂലികയിൽ മാത്രം വിരാജിക്കുന്നു. വാക്കുകളും വരികളും കൊണ്ട് മലയാളത്തെ സമ്പന്നമാക്കിയ ഇദ്ദേഹത്തിൻ്റെ വരികളെ കേൾക്കാത്ത ദിനങ്ങൾ മലയാളികൾക്കിടയിൽ വിരളമാണ്. സിനിമയിലെ സാഹചര്യത്തിനും ഈണത്തിനുമനുസരിച്ച് മനോഹരമായി വരികൾ എഴുതുവാൻ നിമിഷങ്ങൾ മാത്രം മതിയായിരുന്നു പുത്തഞ്ചേരിക്ക്. ഗ്രാമീണ ശൈലിയും പ്രണയവും വിരഹവും ഭക്തിയും ഒറ്റപ്പെടലും ആഘോഷവും എല്ലാം നിമിഷ നേരം കൊണ്ട് അദ്ദേഹം വരികളിലേക്ക് ആവാഹിച്ചു. പറഞ്ഞു തുടങ്ങിയാൽ അവസാനിക്കാത്ത അത്രയും പാട്ടുകൾ ഒരു കാലഘട്ടത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇനിയൊരിക്കലും തിരിച്ചു വരാത്ത, വീണ്ടെടുക്കാൻ കഴിയാത്ത നിമിഷങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുന്ന വരികളുടെ അമരക്കാരന് മാത്രം ഇന്നും മലയാള സിനിമയിൽ ഒരു പകരക്കാരൻ ഉണ്ടായിട്ടില്ല. മാന്ത്രിക വിരലുകളാൽ സർഗവസന്തം തീർക്കുന്ന വരികൾ ഇനി മലയാള സിനിമയിൽ ഉണ്ടാവില്ല. 20 വർഷത്തോളം മലയാളികളെ അക്ഷരവിസ്മയങ്ങളുടെ ഗാനലോകത്ത് ആറാടിച്ച ഗിരീഷ് പുത്തഞ്ചേരിയുടെ മരണമില്ലാത്ത വരികളെ മൂളാതിരിക്കുവാൻ നമുക്ക് കഴിയില്ല.